അവരുടെ ദൈവത്തിലും അവരവരുടെ പിതാവിനോടും നാട്ടുകാരോടും പറഞ്ഞതിലും നിങ്ങൾക്ക് മാതൃകയുണ്ട്. അത് നിങ്ങൾക്ക് പാഠമാണ്, അത് നിങ്ങൾ പഠിക്കേണ്ടതാണ് എന്ന് പഠിപ്പിച്ചതിന് ശേഷം അല്ലാഹു പറയുന്നത് ഇബ്രാഹിം നബിയുടെ ഈ കൗൽ ഏത് ബാപ്പാക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുക എന്ന കാര്യം അദ്ദേഹം വാക്കുകൊടുത്തതിൽ നിങ്ങൾക്ക് മാതൃകയില്ല. എന്തിനാണ് അല്ലാഹു ഇത് പറഞ്ഞത്? ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പോലും ലോകത്ത് അല്ലാഹു അനുകരണീയമായ മാതൃകയായി. ഈ സംഭവം ധരിച്ചിട്ട് ഒരാള് പറയാണെന്ത് ഇബ്രാഹിം നബി പിതാവിന് വേണ്ടി ശിർക്കായ മുശ്രിക്കായ പിതാവിന് വേണ്ടി ഇസ്തിഗ്ഫാർ എടുത്തിന്നുണ്ടല്ലോ, സ്വാഭാവികമായും അത് ഉദ്ധരിച്ചിട്ട് ഇതിങ്ങനെ ചെയ്യാൻ പറ്റുമോ, അത് എങ്ങനെ ചെയ്യാൻ പറ്റും ചോദിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അബ്ദുല്ലാഹി ഇബ്നു മക്തൂം കടന്നു വന്നപ്പോ റസൂലുള്ള മുഖം തിരിച്ചു കളഞ്ഞു. അബസബത്തവല്ല എന്ന 80 അധ്യായത്തിലൂടെ 10 വചനങ്ങളിലൂടെ അല്ലാഹു തിരിച്ചു തന്നു. ഞാനത് പറയുന്നത് റസൂലുള്ളാനെ വഹയു കൊണ്ട് സുരക്ഷിതപ്പെടുത്തിയ അല്ലാഹു സുബ്ഹാനഹു വതആല ക്ലിയർ ആയിട്ട് ദീന് പഠിപ്പിച്ചു. അപ്പൊ വിശുദ്ധ ഖുർആനിന്റെ ആയത്തിന്റെ പ്രവാചക ജീവിതത്തിന്റെ പ്രവാചകന്മാരുടെ വചനത്തിന്റെ ഈ വലു അന്നഹും ഇല്ലലമു എന്ന ആയത്ത് അവതരിച്ചതിനു ശേഷവും നബിയും സഹാബികളും ജീവിച്ചിരുന്നു. പാപം ചെയ്തവർ നബിയോട് ദുആ ചെയ്യണം, ഇസ്തിഗ്ഫാർ നടത്തണം എന്നതാണ് ഈ ആയത്ത് കൊണ്ട് പഠിപ്പിച്ചത്. നിങ്ങൾ ആരും ഇത് ചെയ്യുന്നില്ലേ എന്ന് ഒരൊറ്റ സഹാബിയോട് റസൂൽ ചോദിച്ചിട്ടില്ല. ഒരൊറ്റ സഹാബികൾ ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ സമസ്തക്കാർ പ്രചരിപ്പിക്കുന്ന പോലെ ചെയ്തിട്ടില്ല. അത് മാത്രവുമല്ല, ഒരൊറ്റ പോയിന്റ് കൂടെതിൽ ഞാൻ സമയമില്ലാത്തത് കൊണ്ട് വിശദീകരി ഒരു പോയിന്റ് കൂടെ. പേരോട് അബ്ദുറഹ്മാൻ സക്കാഫി ഉസങ്കടിയിൽ നടന്ന വാദപ്രതിവാദത്തിൽ നിങ്ങൾക്ക് ആ കേസറ്റ് കേട്ടാക്കണം, അറിയാൻ കഴിയും. പ്രധാനമായ ഒരു പോയിന്റ് അതിൽ അദ്ദേഹം പറയുന്നത് ആർക്കും ഒരു വിസ കിട്ടും, ആർക്കും മദീനത്ത് പോകാം, അവർക്ക് നബീനോട് ഇസ്തിഗ്ഫാർ നടത്താം എന്ന് അമാന മൗലവിയുടെ പരിഭാഷ വായിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇസ്ലാം അപ്രായോഗികമാണോ? ലോകത്തിന്റെ നാനാഭാഗത്തും പാപം ചെയ്തവരൊക്കെ അള്ളാഹുവിന്റെ റസൂലിനോട് അവിടെ ചെന്ന് പറഞ്ഞാലേ അള്ള സ്വീകരിക്കൂ എന്ന നിബന്ധന ഈ ആയത്തിലുണ്ടായിരുന്നെങ്കിൽ ലക്ഷക്കണക്കിന് തെറ്റ് ചെയ്യുന്ന മനുഷ്യന്മാരെല്ലാം, ദരിദ്രരായ മനുഷ്യന്മാരെല്ലാം, വ്യഭിചരിച്ചവരുണ്ടാവാം, കള്ളുകുടിച്ചവരുണ്ടാവാം, പലതും ചെയ്തവരുണ്ടാവാം, ആ തെറ്റൊക്കെ മദീനത്ത് ചെന്ന് റസൂലുള്ളാഹിന്റെ ഖബറിടത്തിൽ ചെന്ന് പറയണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്നാണ് അന്ന് പേരോട് മൻസക്കാഫി സമർപ്പിച്ചിട്ടുള്ളത്. ഈ ഖുർആൻ കൊണ്ടതില്ല. അങ്ങനെയായിരുന്നെങ്കിൽ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ജിദ്ദ എയർപോർട്ട് പാപികളെ കൊണ്ട് വീർപ്പുമുട്ടുമായിരുന്നു, അവർ കഷ്ടപ്പെട്ടു പോകുമായിരുന്നു. ഇസ്ലാം അപ്രായോഗികമായ മതമല്ല എന്നുകൂടെ ഈ വിഷയത്തോട് എനിക്ക് പറയണം, ഇത് പറയേണ്ടതാണ്, ചിലർക്കെങ്കിലും ഉപകാരപ്പെടുമല്ലോ എന്ന അമിത തോന്നതിൽ നിന്നാണ് ഞാൻ ഈ വിശദീകരണം നടത്താൻ ഉദ്ദേശിച്ചത്. ഉപചോദ്യം: എന്റെ ചോദ്യത്തിന് മറുപടി ഞാൻ കേട്ടിട്ടില്ല. പിന്നെ അതിന്റെ മുമ്പ് ഈ മുജാഹിദ് ബാലുശ്ശേരിയുടെ മറുപടിക്ക് ഉപ മറുപടിക്ക് ഉള്ള ഒരു ചെറിയൊരു വിയോജിപ്പ്. ആദ്യം തന്നെ മുജാഹിദ് ബാലുശ്ശേരി തുടങ്ങിയത് തെറ്റ് പറ്റാത്തവരല്ല ആരും എന്നാണ്. ഒരു മുഹദ്ദിസും ഒരു ഇമാമും തെറ്റ് പറ്റാത്തവരല്ല. അപ്പോൾ ആ തോന്നൽ ഇമാമുകൾക്ക് 1% തെറ്റ് പറ്റാമെങ്കിൽ ഖൈറുൽ ഖുറൂനി കർണി സുമല്ലദീന യലൂനഹും എന്ന് പ്രവാചകർ പറഞ്ഞ ഇമാമുകൾക്ക് 1% തെറ്റ് പറ്റാമെങ്കിൽ ഞാൻ പറയുന്നു ഈ വേദിയിൽ ഇരിക്കുന്ന മൗലവിമാർക്ക് അതിൻ്റെ 1000 തെറ്റ് പറ്റാം എന്ന ഒരു മനസാക്ഷിക്കുത്ത് ഓരോരുത്തർക്കും ഉണ്ടാകണം. എൻ്റെ ചോദ്യം, ഇബ്നു കസീർ റഹ്മത്തുല്ലാഹി അലൈഹി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ആ സംഭവം കള്ളക്കഥയാണെന്ന് ഞാൻ തെറ്റിദ്ധരിപ്പിച്ചതല്ല, സെക്കിരിയ സലാഹി ഈ വേദിയിൽ വെച്ച് ഈ സമയത്ത് പറഞ്ഞ വാക്കാണ്, അത് ഹിക്കായത്താണ്, കള്ളക്കഥയാണ്. എന്റെ ചോദ്യത്തിന് മറുപടിക്കുള്ള ആ ഇപ്പൊ പറഞ്ഞ മൗലവിയും അത് തന്നെ ആവർത്തിച്ചു. ഞാൻ എന്റെ ചോദ്യം കൃത്യമാണ്, ആ കള്ളക്കഥ പ്രചരിപ്പിച്ച ഷിർക്കിയൻ കള്ളക്കഥ സമൂഹത്തിൽ പ്രചരിപ്പിച്ച ഇബ്നു കസീർ മുശ്രിക്കാണോ? ആ കള്ളക്കഥയിൽ ഞാൻ പറഞ്ഞല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള പാപമോചന പ്രാർത്ഥനയില്ല. അദ്ദേഹം റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അടുക്കൽ വന്നിട്ട് അള്ളാഹിനോട് പ്രാർത്ഥിച്ചു എന്നാണ് അതിലുള്ളത്, അല്ലാതെ റസൂലുള്ളാഹിനോട് പ്രാർത്ഥിച്ചു എന്ന് അതിലില്ല. എന്നാലല്ലേ ശിർക്ക് പ്രചരിപ്പിക്കലാവുകയുള്ളൂ. പിന്നെ ആ കള്ളക്കഥയാണെന്ന് പറഞ്ഞത് ഉത്തുബി എന്ന് പറയുന്ന ഒരാളിൽ നിന്നാണ് അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുള്ളത്. ഉത്തുബി ഒരു സഹാബിയെ പോലും കണ്ടിട്ടില്ലാത്ത 150 ശേഷം ജീവിച്ചു എന്ന് ചരിത്രത്തിൽ കാണുന്ന വ്യക്തിയാണ്. അദ്ദേഹം പരസ്യമായി മദ്യപിച്ചിരുന്ന ആളാണ് എന്നുണ്ട്. എന്ന് മാത്രമല്ല അയാൾ സ്വപ്നം കണ്ടു എന്നാണ് പറയുന്നത്. സ്വപ്നം ഒരിക്കലും തന്നെ രേഖയായി ഉദ്ധരിക്കാൻ പറ്റിയതുമല്ല. അതുകൊണ്ടാണ് അതിന് ഹിക്കായത്ത് എന്ന് സൂക്ഷ്മതയുള്ള പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത്. ഹദീസ് എന്നോ റിവായത്ത് എന്നോ
ഹസർ എന്നോ പറയാതെ ഹിക്കായത്ത് എന്ന് പറഞ്ഞാൽ കഥ എന്നർത്ഥം. കഥ ദീനിൽ തെളിവാവോ? ഖുർആന്, സഹിഹായ ഹദീസ്, സ്ഥിരപ്പെട്ട ഇജ്മാഇ, വ്യക്തമായ ഖിയാസ്, പിന്നെ ഖൈറുൽ ഖുറൂനിൽ ജീവിച്ചവരൊക്കെ മഅസൂമീങ്ങളാണ്. നിങ്ങൾക്കെന്റെ വാദമുണ്ടോ? അങ്ങനെ ഒരു വാദം ഇപ്പൊ തുടങ്ങുന്നുണ്ടോ? നമ്മളെല്ലാവരും അംഗീകരിക്കുന്നതാണ് അഹ്ലു സുന്നത്തിന്റെ വിശ്വാസമാണ്, പ്രവാചകൻ സല്ലല്ലാഹി അലൈഹി വസല്ലമയെ അല്ലാത്ത ആർക്കും തെറ്റുപറ്റാം, ഞങ്ങൾക്കും തെറ്റുപറ്റാം, തെറ്റുപറ്റാം, ആർക്കും തെറ്റുപറ്റാം. പക്ഷെ തെറ്റ് തെറ്റാണെന്ന് തെളിയിച്ചുകൊണ്ടായിരിക്കണം അത് പറയേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഇമാമൻ ഇന്ന കാര്യത്തിൽ തെറ്റുപറ്റി എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തെ ഇകഴ്ത്തലല്ല. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, എന്റെ ഗ്രന്ഥത്തിൽ അള്ളാഹുവിന്റെ കിതാബിനും റസൂലിന്റെ സുന്നത്തിനും എതിരായി നിങ്ങൾ കണ്ടാൽ നിങ്ങൾ എന്തു വേണം? ഞാൻ അതിൽ നിന്ന് മടങ്ങിയെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്തായതിനർത്ഥം? തനിക്ക് തെറ്റുപറ്റുമെന്ന ബോധ്യമായിരുന്നു. മാത്രമല്ല, നിങ്ങൾ എന്റെ വാക്കുകളിൽ റസൂലുള്ളാഹിന്റെ ഹദീസിന് എതിര് കണ്ടാൽ ഹദീസ് കൊണ്ട് നിങ്ങൾ അമൽ ചെയ്യണം. വലരിഭൂമി കലാമിയൽ ഹായിത്ത, എന്റെ വാക്കിനെ വലിച്ചെറിയണം. അതാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹിന്റെ വാക്കുദ്ധരിച്ചുകൊണ്ട് മുജാഹിദ് ബാലിശ്ശേരി ഇവിടെ പറഞ്ഞത്. ഈ ഖബറിന്റെ ഉടമയായ റസൂലിന്റേതൊഴികെ മറ്റാരുടെ വാക്കിലും തള്ളേണ്ടതും കൊള്ളേണ്ടതും ഉണ്ടാകും എന്ന് പറഞ്ഞത്. ഖൈറുൽ ഖുറൂനിലുള്ളവരൊക്കെ ഉത്തമന്മാരും അതുപോലെ മാതൃകാ പുരുഷന്മാരുമാണ് എന്ന് പറഞ്ഞ് അവരൊക്കെ മഅസൂമീങ്ങളാണെന്നാണോ? അപ്പൊ പ്രവാചകന്മാർ മാത്രമല്ല ആദ്യത്തെ മൂന്ന് തലമുറയിൽ ജീവിച്ചവരൊക്കെ മഅസൂമീങ്ങളാണെന്നാണോ? എവിടുന്നാണ് ഈ പുത്തൻ വാദം? ഞങ്ങളൊക്കെ തെറ്റുപറ്റുമെന്ന് വിചാരിക്കുന്നവർ തന്നെയാണ്. പക്ഷെ ആരുടെ തെറ്റും? അത് തെറ്റാണെന്ന് തെളിയിക്കാതെ അത് തെറ്റായിക്കൂടെ ഇത് തെറ്റായിക്കൂടെ എല്ലാം തെറ്റാകാം, പക്ഷെ തെറ്റാണെന്ന് തെളിയിക്കണം. അതാണ് വാസ്തവം. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അവിടെ ആ കഥ ഉദ്ധരിക്കുകയല്ലാതെ അതിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടില്ല. ഇങ്ങനെ മരിച്ചവരെ വിളിച്ച് പ്രാർത്ഥിക്കാമെന്നോ മരിച്ചവരോട് പാപമോചന പ്രാർത്ഥന നടത്താമെന്നോ അദ്ദേഹം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം ശിർക്ക് പ്രചരിപ്പിച്ചു എന്ന് പറയുന്നതിനൊരു അർത്ഥവുമില്ല. അദ്ദേഹം ശിർക്ക് പ്രചരിപ്പിക്കുന്ന യുക്തിയുമല്ല. ആ പറഞ്ഞ കഥ സത്യമാണെങ്കിൽ പോലും അതിൽ റസൂലുള്ളാഹിനോടുള്ള പ്രാർത്ഥനയില്ല. പക്ഷെ അത് കള്ളക്കഥയാണ്, ഹിക്കായത്താണ്, സഹിഹായ റിവായത്തല്ല. സഹിഹായ റിവായത്ത് മാത്രമേ തെളിവരുള്ളൂ. ഇനി സഹിയാണെങ്കിൽ തന്നെ ഒരു അഹ്റാബി റസൂലിന്റെ കബറിൽ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്താൽ അത് ഇതിൽ രേഖയാവോ? ആവില്ലല്ലോ. ഖുർആനോ സഹിഹായ ഹദീസിന്റെ സ്ഥാനം അതിനുണ്ടാവുകയോ? ഉണ്ടാവുകയില്ല. ഒരു അഹ്റാബി ചെയ്തതാണ്. അയാൾ ഇങ്ങനെ വന്നിട്ട് ഇതാ ഇങ്ങനെ ഖുർആനിൽ ഇങ്ങനെ ഒരു ആയത്ത് കണ്ടു, അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നതാണ് എന്ന് പറഞ്ഞിട്ട് അയാളൊരു പാട്ടും പാടി. അപ്പൊ അവിടെ ഇരിക്കുന്ന അത്തബിക്ക് ഉറക്കം വന്നു, കിനാവ് കണ്ടു റസൂലിനെ. ആ പറഞ്ഞ അറാബിന്റെ പിന്നാലെ കൂടിയിട്ട് ഓന് പുറത്തു കൊടുക്കുക എന്ന് പറഞ്ഞു കൊടുക്ക് എന്ന് പറഞ്ഞു എന്നാണ് കഥയുള്ളത്. അറാബി ചെയ്തത് ഇല്ല, തെളിവാകുമോ? സഹിയാണെങ്കിൽ തന്നെ അത് ഹിക്കായത്താണ്, അത് സഹിഹാണെന്ന് ആർക്കും ഇതുവരെ തെളിയിക്കാൻ സാധിച്ചില്ല. അവരുദ്ധരിച്ചില്ലേ, ഇവരുദ്ധരിച്ചില്ലേ, ആ കിതാബ് കണ്ടില്ലേ, ഈ കിതാബ് കണ്ടില്ലേ, കുറെ കിതാബിൽ എഴുതിയുണ്ട്, ശരി സഹിയാവുമോ? എന്നാ അവിടുത്തെ പുരാണങ്ങൾ ഐതിഹ്യങ്ങളൊക്കെ എത്ര സ്ഥലത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്? അതുകൊണ്ട് സഹിയാവോ? ഒരേ കള്ളക്കഥ ഒരുപാട് ആളുകൾ ഉദ്ധരിച്ചാൽ അതുകൊണ്ട് അത് സഹിയാവൂല. അത് സഹിഹാണെങ്കിൽ ഒരു വ്യത്യസ്ത സനദുകളിലൂടെ വന്നിട്ട് അത് ആ സനദും ഈ സനദും മറ്റേ സനദും ഒക്കെ പാടെ വെച്ച് നോക്കുമ്പോൾ അവർ പരസ്പരം ഒരിക്കലും തന്നെ യോജിക്കാൻ കളവിൽ യോജിക്കാൻ സാധ്യതയില്ല എന്ന് പറയുമ്പോൾ ആ സനദിലാണെങ്കിൽ വലിയ വിമർശനങ്ങൾക്ക് വിധേയമായ റിപ്പോർട്ടർമാരില്ല. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് അൽ ഹദീസ് ആണെങ്കിൽ പോലും യുഖവ്വി ബഅദുഹു ബഅദാ, അത് ചിലത് ചിലതിനെ ശക്തിപ്പെടുത്തുമെന്ന് പറയാറുള്ളത്. ഇത് ഒരേ കഥ, ഒരേ റിപ്പോർട്ട്, ഒരേ ഹിക്കായത്ത് ഓരോ കിതാബിൽ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് അതൊരിക്കലും തന്നെ സഹിയാവുകയില്ല. അതാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്, എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ശിർക്ക് പ്രചരിപ്പിക്കുന്ന ആളാണ് എന്ന് വരികയില്ല. ആ കഥ സഹിയാണെങ്കിൽ പോലും അതിൽ ശിർക്കില്ല, പക്ഷെ അത് സഹിയായ കഥയല്ല, വെറും ഒരു ഹിക്കായത്ത് മാത്രമാകുന്നു. ഒരു ആരാബി ചെയ്തത് ദീനിൽ തെളിവാകുകയില്ല. റസൂലല്ലാത്ത ആർക്കും പിഴവുകൾ സംഭവിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് സക്കരിയ സലാഹി ഇവിടെ വിശദീകരിച്ചത്. തള്ളേണ്ടതും കൊള്ളേണ്ടതും ഉണ്ടാകും. വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക ചര്യയുടെയും അടിസ്ഥാനത്തിൽ പരിശോധിച്ച് സ്ഫുടം ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത് എന്നാണ് അദ്ദേഹത്തിന്റെ ഈ മറുപടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത ആൾക്ക് ചോദിക്കാവുന്ന. അസ്സലാമു അലൈക്കും. ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു പള്ളിയിൽ, സലഫി പള്ളിയിൽ ജുമയ്ക്ക് പോയി. ആ ജുമയുടെ ഖുതുബയിൽ ഞാൻ കേട്ടത് ആദ്യമായി മൗലിദിനെ പറ്റിയും പിന്നെ കാശ്മീരിൽ നിന്ന് കൊണ്ടുവന്ന ഒരു മുടിയെ പറ്റിയൊക്കെ വിവരിച്ചു. പിന്നീട് അദ്ദേഹം പറഞ്ഞു, കൈ ഉയർത്തി പ്രാർത്ഥിച്ചാൽ അവൻ കാഫിറാണ്. കൈ ഉയർത്തി എൻ്റെ ഈ ഖുതുബ തീരുന്നതിന് മുമ്പ് തന്നെ ഒരു പ്രാർത്ഥനയുണ്ടാവും. ആ പ്രാർത്ഥനയ്ക്ക് എൻ്റെ നമ്മളെ ഈ കൗമുകൾ തന്നെ കൈ താനേ ഉയർന്നു പോകും. അത് തികച്ചും തെറ്റാണ്. ഈ കൈ ഉയർത്തി പ്രാർത്ഥിച്ചാൽ അത് തികച്ചും കാഫിറിലേക്കും തെറ്റിലേക്കും പേച്ചു പോകുമെന്ന്
ഒരു മൗലവി പറഞ്ഞു കുത്തുബയിൽ ഈ കുത്തു